സർവശക്തനും കാരുണ്യവാനും പരിശുദ്ധനുമായ കർത്താവേ, ഈ രാത്രി നല്ല ഉറക്കം തന്നു ഞങ്ങളെ താങ്ങി എഴുന്നേൽപ്പിച്ചു. ആരോഗ്യത്തോടെ ആയുസ്സും തന്ന് നിൻ്റെ സന്നിധിയിലിരുത്തി നിന്നെ ആരാധിപ്പാൻ നിൻ്റെ കരുണകൾക്കായി സ്തോത്രം. നീ തരുന്ന ഓരോ നിമിഷവും നിൻ്റെ അനുഗ്രഹങ്ങളാണ്. നീ ഓരോ നടത്തുന്ന വഴികളും നിൻ്റെ നന്മകളാണ്. ഈ നന്മകളെ ധ്യാനിച്ച് നിന്നെ മുറുകെ പിടിച്ച് നടപ്പാൻ ഞങ്ങളെ സഹായിക്കണം. ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന് അരുളി ചെയ്ത സർവശക്തനായ ദൈവമേ, അവിടുന്ന് ഞങ്ങളെ നിർമ്മിച്ചതും അങ്ങ് മറന്നു കളയാനല്ല എന്ന പൂർണ്ണ ബോധ്യം ഞങ്ങളുടെ ജീവിതത്തിലുണ്ട്. അത് പൂർണ്ണമായും ഏറ്റെടുക്കും. സർവശക്തനായ ദൈവം കൂടിയിരുന്ന് അനുഗ്രഹിച്ച് നടത്തണം. മാലാഖമാരുടെ സാന്നിധ്യവും മാലാഖമാരുടെ സംരക്ഷണവും ഞങ്ങൾക്ക് എല്ലായിടത്തും അനുഭവിക്കാൻ അവിടുന്ന് സഹായിക്കണം. നിൻ്റെ കാല് കല്ലിൽ തട്ടിപ്പോകാതെ വണ്ണം ഞാൻ ദൂതന്മാരോട് കൽപ്പിച്ചിരിക്കുന്നുവെന്ന് സങ്കീർത്തനത്തിലൂടെ ഞങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത് ഞങ്ങളുടെ ജീവിതത്തിൻ്റെ അനുഭവമാക്കി മാറ്റി അനുഗ്രഹിച്ച് നടത്തണമേ എന്ന് വിനയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ അവിടുത്തെ കാര്യങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. സർവശക്തനായ ദൈവമേ, ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ നിറവുള്ള കുഞ്ഞുങ്ങൾ, ദൈവിക വഴിയിലൂടെ നടക്കുന്ന കുഞ്ഞുങ്ങൾ, സമൂഹത്തിന് കൊള്ളാകുന്ന, കുടുംബത്തിന് കൊള്ളാകുന്ന കുഞ്ഞുങ്ങളാക്കി അവിടുന്ന് അനുഗ്രഹിച്ച് നടത്തണമേ. യാക്കോബിനെ പോലെ ദർശനം കണ്ട് ആ ദർശനത്തിനനുസരിച്ച് ജീവിക്കുന്ന കുഞ്ഞുങ്ങളായി മാറാൻ അവിടുന്ന് ബലപ്പെടുത്തണമേ. യോസേഫിനെ പോലെ നിന്നെ കണ്ട് നിൻ്റെ കൂടെ നടക്കുന്ന കുഞ്ഞുങ്ങളായി സമൂഹത്തിൻ്റെ നന്മ കാണുവാൻ, കുടുംബത്തിൻ്റെ നന്മ കാണുവാൻ അവരെല്ലാം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സർവശക്തനായ ദൈവമേ, മാതാപിതാക്കളെ അനുഗ്രഹിക്കണമേ. ജീവിതത്തിൽ ഭാരവും പ്രയാസവും വേദന അനുഭവിക്കുന്ന എല്ലാ മക്കളും ഇവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. നിൻ്റെ കുഞ്ഞുങ്ങളുടെ എല്ലാ ആവശ്യങ്ങളും ഒന്നും അടിയൻ അറിയുന്നില്ല, എന്നാൽ അവിടെ നിന്ന് അറിയാത്തതൊന്നുമില്ല. മറക്കാത്ത ദൈവം, കൂടെയിരിക്കുന്ന ദൈവം, ഞങ്ങൾ നിർമ്മിച്ച ദൈവം നിൻ്റെ മക്കളുടെ എല്ലാ ആവശ്യങ്ങളുടെ മേലും അവരുടെ ഹൃദയവേദനകളുടെ മേൽ കൂടെയിരുന്ന് അനുഗ്രഹിക്കണം. നിനുവ പട്ടണത്തെ കരുണ കാണിച്ച് കൂടെ നിർത്തിയ, ചേർത്ത് നിർത്തിയ സർവശക്തനായ ദൈവം അനുഗ്രഹിച്ചാട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ റൂഹായുടെ നാമത്തിൽ തന്നെ ആമേൻ.